ആദിയിൽ വിശ്വമെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു താവായി അഗ്നിയായി തന്നാത്മവർഷം എല്ലാരും വാഴ്ത്തുന്നൊരാക്കുത്വൈകനാദം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നിശിഹായിൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് ഈ വചനം നമ്മൾ എടുത്തിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 13 അധ്യായം 22 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്തു. ഒരുവൻ അവനോട് ചോദിച്ചു, കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധ്യമല്ല. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവേ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിക്കൽ മുട്ടാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങൾ തെരുവേദികളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുക. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ലോകത്തിൽ എല്ലാവരും തന്നെ ഇന്ന് ആശങ്കയിലാണ്. കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, വരാൻ പോകുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ആശങ്കപ്പെട്ടു പോവുകയാണ്. രക്ഷയെപ്രതി ആശങ്കപ്പെടുകയല്ല, കിട്ടാത്ത പലതിനെയും കുറിച്ച് ആകുലപ്പെട്ട് ആശങ്കപ്പെട്ട് കടന്നു പോവുകയാണ്. ഇന്ന് വിലക്കയറ്റത്തിനെ കുറിച്ചും അല്ലെങ്കിൽ ഭൂചലനങ്ങളെക്കുറിച്ചും ഈ പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച വിഷയമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർക്കും ആരോടും പ്രതിപക്ഷയില്ലാതെ ജീവിക്കുന്ന സാഹചര്യമാണ് കാണുക. ഇന്ന് നമ്മൾ പത്രം എടുക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് കൊലപാതകങ്ങൾ അല്ലെങ്കിൽ പീഡനങ്ങള്, അങ്ങനെ മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള അസ്വസ്ഥകൾ കടന്നു പോകുന്ന സാഹചര്യമാണെന്ന് കാണുക. എവിടെയാണ് രക്ഷ? ആർക്കാണ് രക്ഷ കിട്ടാൻ സാധ്യമാകുക? നിങ്ങൾ പ്രിയദേവ മക്കളെ, സങ്കീർത്തനം പറയുന്നു, മാറുന്ന മനുഷ്യരെ ആശ്രയിക്കാതെ ദൈവത്തിൽ നീ ആശ്രയിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഏശയ്യാവിന്റെ പുസ്തകത്തിൽ 41 അധ്യായത്തിൽ 10 വാക്യത്തിൽ പറയുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, എന്റെ വലുതുകൈ നിന്നെ താങ്ങി നിർത്തും. അത് പ്രിയ ദൈവമക്കളെ, നമ്മളെ ശക്തിപ്പെടുത്തുന്നവൻ, നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജോലിയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചോ ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ദൈവം നമ്മുടെ കൂടെയുണ്ട്, എല്ലാത്തിനും പോകും വഴി ദൈവം തന്നെയാണ്. ജോഷുവയുടെ പുസ്തകത്തില് 7 അധ്യായത്തില് 11 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ കടന്നു പോകുമ്പോൾ, ഇസ്രായേൽ ജനം പാപം ചെയ്തു,
കൽപ്പനകൾ ലംഘിച്ചു. നിഷിദ്ധമായ വസ്തുക്കൾ അവർ കൈപിടിച്ച് ഒളിച്ചു വെച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ തകർച്ചയ്ക്കുള്ള ഏക കാരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം ഇസ്രായേൽ ജനത്തെ തന്റെ ജനമായി കാത്തുസൂക്ഷിക്കുകയും പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് അവരെ വഴി നടത്തുകയും ചെയ്തു. അങ്ങനെയുള്ള ഇസ്രായേൽ ജനം ദൈവത്തിന് കൂടെ നിൽക്കേണ്ടതല്ലേ? ദൈവത്തിന്റെ പരിപാലനം ആശ്രയിച്ച് നിൽക്കേണ്ടതല്ലേ? ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കേണ്ടതല്ലേ? ദൈവത്തെ ആരാധി ജീവിക്കേണ്ടതല്ലേ? അതെ പ്രിയ സഹോദരങ്ങളെ, പക്ഷേ അവർ എന്താണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അവർ ദൈവം അറിയാതെ നേച്ചമായ നികൃഷ്ടമായിട്ടുള്ള വസ്തുക്കൾ അവർ ഒളിച്ചുവെച്ച ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ള ചിന്തയിലൂടെ കടന്നു പോകുകയും എപ്പോ ഏത് നിമിഷം ഒരു മനുഷ്യൻ ദൈവത്തെ കാണാതെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന രീതിയിൽ പാപം ചെയ്യുന്നുവോ തെറ്റ് ചെയ്യുന്നുവോ ആ നിമിഷം അവൻ തകർച്ചയിലേക്ക് കടന്നു വരിക. ഇന്ന് ലോകത്ത് സംഭവിക്കുന്ന കാര്യത എല്ലാ മനുഷ്യരും തകർന്ന് തരിപ്പണമായി പോകുന്നുണ്ടെങ്കിൽ അടിസ്ഥാന കാരണം അവൻ ദൈവത്തെ ധിക്കരിച്ചു കടന്നുപോയി. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്ന ദൈവം കൽപ്പന തന്നിരിക്കുക. ആ ദൈവത്തെയാണ് നമ്മൾ മറന്നു പോകുന്നത്, ആ ദൈവത്തെയാണ് ധിക്കരിച്ചു പോകുന്നത്. പ്രിയ ദൈവമക്കളെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ദൈവത്തിന് അകന്നു പോകുമ്പോൾ ദൈവം പിന്നെ എങ്ങനെയാ നമ്മൾ വളർത്തുക? ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് കാലതാമസമൊക്കെ നമുക്ക് നടത്തി ദൈവം നമ്മളെ വരും വരുമെന്നുള്ള ചിന്തയിലൂടെ നോക്കി നിൽക്കുക. പക്ഷേ നമ്മളാണെങ്കിലോ വഴിവിട്ട ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ്. അതിലൂടെ നമ്മൾ സന്തോഷം കണ്ടെത്തുക. പ്രിയ ദൈവമക്കളെ, ഇന്ന് ഈ ലോകത്തിൽ സന്തോഷം കിട്ടാൻ വേണ്ടി, സംതൃപ്തി കിട്ടാൻ വേണ്ടി, ആനന്ദം കിട്ടാൻ വേണ്ടി പലതിനും നമ്മൾ ഉപേക്ഷിക്കുക, ദൈവത്തെ പോലും മറന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളാണ് കാണുക. അതുകൊണ്ട് ഒരു നേട്ടവും നേടാൻ സാധിക്കില്ല. നൈമിഷ്യമായി സുഖ സൗകര്യത്തിന് വേണ്ടി നെട്ടോട്ടം പെടുന്ന മനുഷ്യൻ അവൻ പാപം ചെയ്യുമ്പോൾ തെറ്റ് ചെയ്യുമ്പോൾ സ്വല്പസമയത്തേക്ക് അവന് സുഖം കിട്ടും, സന്തോഷം കിട്ടും, സംതൃപ്തി കിട്ടും, ആനന്ദം കിട്ടും. പക്ഷേ അതിനുശേഷം മനസ്സാക്ഷി കുത്തായി, ചെയ്യേണ്ടായിരുന്നു, എന്റെ മക്കളെ വഞ്ചിച്ചു, എന്റെ ഭാര്യയെ വഞ്ചിച്ചു, എന്റെ മാതൃക്കൾ വഞ്ചിച്ചു, തെറ്റ് ചെയ്തു പോയി, ക്ഷമിക്കണം, മാപ്പാക്കണം എന്ന് പറഞ്ഞ് ദൈവം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നാൽ ദൈവം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കും. ന്യായാധിപന്മാര് ദൈവത്തെ മറന്ന് അന്യ ദൈവങ്ങളിലേക്ക് കടന്നുപോയപ്പോൾ ദൈവം അവന് വിളിച്ച പേരെന്താണെന്നോ വ്യഭിചാരി എന്നാണ്. കാരണം ദൈവത്തെ മറന്നു പോകുന്ന സാഹചര്യം, തന്റെ ഭർത്താവിനെ മറന്ന് വേറെ ഭർത്താവിനെ സ്വീകരിക്കുമ്പോൾ വ്യഭിചാരം ചെയ്യുക. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുത്ത് ജീവിക്കേണ്ട വ്യക്തികളാണ്. രക്ഷ ദൈവത്തിൽ മാത്രമേ ഉള്ളൂ. മനുഷ്യരിലോ സമ്പത്തിലോ സ്ഥാനമാനങ്ങളിലോ മറ്റു വസ്തുവകളിലോ ഒന്നും രക്ഷ കിട്ടാൻ നമുക്ക് സാധ്യമല്ല. രക്ഷിക്കുന്നവൻ ദൈവം മാത്രം. അതുകൊണ്ട് സർവശക്തനിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ നിങ്ങൾക്കും പരിശ്രമിക്കുക എന്നുള്ളതാണ്. സാംസൻ തന്റെ ജീവിതത്തിൽ ശക്തിമാനായിരുന്നു, എല്ലാവരുടെയും ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും സമർത്ഥനായ കഴിവുള്ള വ്യക്തിയായിരുന്നു സാംസൻ. പ്രിയ ദൈവമക്കളെ, അവന് ദൈവം പ്രത്യേകമായിട്ട് വളർത്തി പരിപാലിച്ചു കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നോ, ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. സർവശക്തനായ ദൈവമാണ് വളർത്തി കൊണ്ടുവന്നത് അതിനുവേണ്ടിയാണ്. പക്ഷേ അവൻ അവന്റെ ജീവിതത്തിൽ ചെറുപ്പകാലം മുതൽ അത് കാണിച്ചിരിക. മുന്തിരിത്തോട്ടത്തിൽ ഇടയിലൂടെ കടന്നു പോകുന്ന ഫിലിസ്ത്യ പെൺകുട്ടിയെ കാണാൻ വേണ്ടി കടന്നു പോകുന്ന സാംസൻ, ആ സമയത്ത് മുന്തിരിത്തോട്ടത്തിൽ വെച്ച ഒരു സിംഹകുട്ടി ചാടി അവനെ വിഴുങ്ങാൻ വേണ്ടി വന്നപ്പോൾ നിഷ്പ്രയാസം ഈസിയായിട്ട് അവൻ ചെയ്തത് അതിന്റെ വായ് പിളർത്തി അതിനെ വലിച്ചെറിയുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തന്റെ മാതാക്കന്മാര് സാംസന്റെ അപ്പനമ്മയും അന്താളിച്ചു നിൽക്കുക, ഇതെങ്ങനെ സംഭവിച്ചു, തന്റെ മകനല്ലേ ഇത് എന്ന് അവർ ചിന്തിക്കുക. ദൈവമക്കളെ, സാംസന്റെ ശക്തിയല്ല, ദൈവത്തിന്റെ ശക്തിയാണ് അവനിൽ കുടികൊള്ളുന്നത്. ദൈവമാണ് അവന് പ്രവർത്തിക്കാൻ സാധ്യത ഉണ്ടായത്. അതെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ, നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകി കഴിയുമ്പോൾ നമ്മളും ചിന്തിക്കും എന്റെ കഴിവ്, എന്റെ ശക്തി, എന്റെ എന്നുള്ള ചിന്തയിലൂടെ കടന്നു പോകുക. അതല്ല നമുക്ക് ആവശ്യം. എന്റെ ദൈവം എനിക്ക് തന്ന കഴിവനുസരിച്ച് എനിക്ക് ഇത്രയും വരെ വളരാൻ സാധിച്ചു എന്ന് ചിന്തിക്കുമ്പോഴാണ് അവിടെ ദൈവം മഹത്വം നമ്മൾ ദർശിക്കുക. അതെ, പാപം ചെയ്ത് തെറ്റിലൂടെ കടന്നു പോകുന്ന മനുഷ്യന് എല്ലാം നശിച്ചു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഈ സാംസൻ തന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ നേടുന്നത് എങ്ങനെയാണ്? ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചപ്പോഴാണ് ശക്തി ദൈവം കൊടുത്തു എന്നുള്ളതാണ്.
ഫിലിസ്ത്യര് യുദ്ധം ചെയ്യാനും കടന്നു വന്നപ്പോൾ ഈ സാംസൺ ഒരു കഴുതയുടെ താടിയല്ലുകൊണ്ട് 3000 പേരെ അടിച്ചു നിരപ്പാക്കി കൊന്നു കളഞ്ഞു എന്നാണ് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുക. ശ്രീദേവി മക്കളെ, ഒരു ദിവസം ഈ സാംസൺ ചെയ്തെന്താണെന്നോ, തന്റെ ജീവിതത്തില 300 കുറുനരികളെ പിടിച്ച വാലി പന്തമുണ്ടാക്കി തീ കത്തിച്ച ഫിലിസ്ത്യരെ വയലിലേക്ക് പറഞ്ഞേക്കുക, ഒക്കെ നശിപ്പിച്ചു കളയെ. ഇത്രയും കഴിവുള്ള മനുഷ്യൻ അവന്റെ ജീവിതത്തില് ദൈവത്തിന് കൂടെയിരുന്ന ദൈവോന്മുഖമായി ചിന്തിച്ച് ജീവിക്കേണ്ടവനാണ്. എന്നാൽ അവൻ ഒരു നിമിഷം കൊണ്ട് അവൻ തെറ്റിലേക്ക് വഴുതി പോവുകയാണ്. സാംസൺ തന്റെ ജീവിതത്തില് ഡെലിലിയുമായി കണ്ടെത്തുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 16 അധ്യായത്തില് അത് വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഡെലില അവള് വേശ്യയായിരുന്നു. സാംസൺ വശീകരിക്കാൻ വേണ്ടി ഫിലിസ്ത്യർ പറഞ്ഞയച്ചതാണ്. പല പ്രാവശ്യം ഡെലില തന്റെ രഹസ്യം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിച്ചു. ഡെലിലയോട് പറഞ്ഞൊരു കാര്യം മാത്രമേ ഉള്ളൂ, സാംസന്റെ ശക്തിയുടെ രഹസ്യം എന്താണെന്ന് നീ കണ്ടെത്തുക. അവന്റെ ആ രഹസ്യം മാറ്റിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഇസ്രായേൽ ജനത്തെ വേട്ടയാടാൻ സാധിക്കുകയുള്ളൂ. ഒരു പ്രാവശ്യം സാംസനോട് ചോദിച്ചു. അപ്പൊ സാംസൻ പറഞ്ഞു, എന്നെ വരിഞ്ഞ് മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ എന്റെ ശക്തി നഷ്ടപ്പെടും, അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്നെ പിടികൂടാം. ഇവൾ അതുപോലെ മദ്യം കൊടുത്ത് മയക്കിയതിനു ശേഷം ഈ സാംസനെ വരിഞ്ഞു കെട്ടാൻ വേണ്ടി മറ്റുള്ളവർ പറഞ്ഞു, വരിഞ്ഞു കെട്ടി. അതിനുശേഷം സാംസൺ തട്ടിയുണർത്തി പറയുകയാണ്, സാംസൺ സാംസൺ, ദേ ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു. ആ സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞപ്പോൾ വരിഞ്ഞു കെട്ടിയ കയറൊക്കെ പൊട്ടി തകർന്നു പോയിപോയാണ്. ശ്രീദേവ മക്കളെ, അവിടെ ഇവൾക്ക് മനസ്സിലായി ഇവൻ പറഞ്ഞത് ശരിയല്ല എന്ന്. ഇവനെ വശീകരിക്കാൻ വേണ്ടി അവൾ പരിശ്രമിക്കുക. ജഡമോഹം അവന്റെ ജീവിതത്തിലുണ്ടായപ്പോൾ അവൻ ആ വേശ്യയുടെ മടിയിൽ കടന്ന് തന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്. തന്റെ ജടയിലാണ്, തന്റെ മുടിയിലാണ് ശക്തി ഇരിക്കുന്നതെന്ന്. ഒരിക്കലും ശൗരം ചെയ്തിട്ടില്ല. ഇത് കേട്ട് അവൾക്ക് സന്തോഷമായി. ഇവന് മയക്കി കഴിച്ചതിന് ശേഷം അവള് ഇവന്റെ തലമുടിയൊക്കെ കട്ട് ചെയ്ത് കളയുക. ശ്രീദേവ മക്കളെ, അതോടുകൂടി അവന്റെ ശക്തി ചോർന്നു പോയി അവൻ അറിഞ്ഞില്ല, സുഖമായിട്ട് ഉറങ്ങിപ്പോയി അവൻ. ആ സമയത്താണ് ഫിലിസ്ത്യർ വന്ന് ഇവനെ പിടികൂടുന്നത്. ഫിലിസ്ത്യർ വന്നപ്പോൾ അവൻ ദൈവത്തിൽ ആശ്രയിച്ച് ശക്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷേ ദൈവം അവനത് കൊടുത്തില്ല. പാപം ചെയ്ത മനുഷ്യനാണ്, ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ പല അവസരങ്ങൾ ദൈവം കൊടുത്തായിരുന്നു. ആ സമയത്തേക്ക് അവൻ തിരിച്ചു വരേണ്ടതായിരുന്നു, അല്ലാതെ വീണ്ടും വീണ്ടും തടക്കദോഷത്തിലേക്ക് കടന്നു പോകുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. ആദ്യമായിട്ട് ഫിലിസ്ത്യർ ഈ സാംസനെ കെട്ടി എന്തു ചെയ്തെന്നോ, 2 ഇരുമ്പ് തണ്ടുകൊണ്ട് ചൂടുണ്ടാക്കി കല്ല് രൂപത്തിൽ ഇരുമ്പ് തണ്ട വന്നപ്പോൾ അത് 2 കണ്ണിലേക്ക് കുത്തിക്കയറ്റി അവന്റെ കണ്ണ് പൊട്ടിച്ചു കളയുക, പൊട്ടക്കണ്ണനാക്കി തീർക്കുക. കാരണം ഇനി ഈ കണ്ണുകൊണ്ട് ഒരാളെ നീ നോക്കരുത്. സർവശക്തനായ ദൈവം നിനക്ക് ശക്തി തരുമെന്ന് ഞങ്ങൾ കാണട്ടെ. ശ്രീദേവ മക്കളെ, അവൻ തന്റെ ജീവിതത്തിൽ ചെയ്ത കുറ്റത്തിന്റെ അവൻ പരിഹാരം അനുഷ്ഠിക്കുക. നമ്മളൊക്കെ ഇന്നും ഈ ലോകത്തില് ഞാനും നിങ്ങളുമൊക്കെ രോഗാവസ്ഥയിൽ കടന്നു പോകുന്നുണ്ടെങ്കിൽ, തകർച്ചകൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടായിരിക്കും. കാര്യകാരണസഹിതമാണ് ഇന്ന് ലോകത്തിൽ എന്തും സംഭവിക്കുകയുള്ളൂ, അല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ജയിച്ചു അകന്നകന്നു പോകുന്ന മനുഷ്യൻ അവൻ തകർന്നു തകർന്നു പോകും, കഷ്ടത അനുഭവിക്കും, ദുരിതം ഉണ്ടാകും. അതാണ് ഈ വചനത്തിലൂടെ നമ്മൾ കാണാൻ സാധിക്കുക. അതുകൊണ്ട് രക്ഷപ്രാപിക്കുന്ന ചുരുക്കമാണോ? ഒരിക്കലല്ല. രക്ഷപ്പെടുവാൻ വേണ്ടി ദൈവം പ്രവാചകന്മാരെയും വചനപ്രവാചകരെയും അതിനേക്കുപരി ദൈവം രക്ഷകനായ യേശുവിനെയും ലോകത്തിലേക്ക് നമുക്ക് തന്നിട്ടുണ്ട്. അവരനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് അനുഗ്രഹം വാരിക്കോരി തരും, രക്ഷ നേടാൻ സാധിക്കും. ഈ ഫിലിസ്ത്യർ തങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള സാധ്യത ഒരു സ്ത്രീയിലൂടെയാണ് അവർ കണ്ടെത്തിയത്. സാംസൺ എങ്ങനെയും ഇല്ലാണ്ടാക്കണം, അപ്പോ ഇസ്രായേൽ ജനം നശിച്ച വെണ്ണിറായി പോകും. ശ്രീദേവ മക്കളെ, ഇതുപോലെ തന്നെയാണ് ജോഷുവ തന്റെ ജീവിതത്തില് രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ടായത്. ജോഷുവ കർത്താവിൻ സന്നിധിയിൽ സാക്ഷാം പ്രണമിക്കുന്നുണ്ട്. ഈ കോട്ട മതിൽ എങ്ങനെ ജെറിക്കോ പട്ടണം നശിപ്പിക്കാൻ വേണ്ടി കടന്നില്ലേ? ഇതെങ്ങനെയാണ് മതിൽ നശിപ്പിക്കാൻ സാധിക്കുക? നോക്കിയപ്പോൾ ഇഷ്ടംപോലെ മതിലിന്റെ അപ്പുറത്ത് വലിയൊരു പടയാളി തന്നെ നിൽക്കുക, വലിയൊരു സംഘം ജനങ്ങൾ നിൽക്കുക. തങ്ങൾക്ക് ഇത് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞൊരു ഒറ്റ കാര്യം ഇതുള്ളൂ, ഈ കോട്ടയെ നശിപ്പിക്കുക. ദൈവം പറഞ്ഞു, ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവമേ
പാപികളായി ഞങ്ങൾ ക്ഷണിയണമേ, തെറ്റ് ചെയ്തിട്ടുണ്ട്, മാപ്പാക്കണം, ക്ഷമിക്കണം, പൊറുക്കണം. അതുകൊണ്ട് ജോഷുവോട് ദൈവം പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, കാഹളം മുതി കഴിയുമ്പോൾ ഏഴ് ദിവസം റൗണ്ട് ചെയ്ത് നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം നീ കാഹളം മുതുമ്പോൾ ഉതിർന്ന് വീഴുന്ന വൺ മതിൽ കെട്ടുകളെ നമുക്ക് കാണാൻ സാധിക്കും. എത്ര വലിയ പ്രതിസന്ധിയായാലും പ്രശ്നങ്ങളായാലും മതിൽ പോലെ ഉയർന്നു നിൽക്കുന്നതായാലും അതൊക്കെ നിഷ്പ്രയാസം ഉതിർന്നു വീഴുന്നതായിട്ട് കാണാൻ സാധിക്കും. വലിയ കൊടുങ്കാറ്റായി, വലിയ സുനാമി പോലെയുള്ള തിരമാലകളായി, വേലിയേറ്റം പോലെ നമ്മുടെ അരികിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാൻ ദൈവത്തിന് സാധ്യമാകുന്നു എന്നുള്ളത് എടുത്തു പറയുക. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മൾ ആശ്രയിക്കേണ്ട മനുഷ്യരിലല്ല, നമ്മുടെ സമ്പത്തിലല്ല, സ്ഥാനമാനങ്ങളിലല്ല, ജോലിയിലല്ല, നമ്മുടെ മാതാപിതാക്കളിലല്ല, മക്കളിലല്ല, പിന്നെയോ ദൈവം തമ്പുരാനിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുക. രക്ഷ ദൈവത്തിൽ മാത്രമേ ഉള്ളൂ, മറ്റാർക്കും നമ്മൾ രക്ഷിക്കാൻ സാധ്യമല്ല. ഈ ലോക ജീവിതത്തിന് ശേഷം ഞാൻ നിങ്ങളുമൊക്കെ സ്വർഗപിതാവിന്റെ അരികിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾക്ക് ദൈവം നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടുപോകും. ഇവിടെ നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് ചോദിച്ച് ക്ഷമിക്കാനുള്ള അവസരം ഇപ്പോഴാണ് ജീവിക്കുന്ന മക്കളായ നമ്മൾക്ക് ദൈവം തന്നിരിക്കുകയും. അതെ, ഈ അവസ്ഥയ്ക്ക് കാരണമുണ്ടായത് എങ്ങനെയാണെന്നോ, ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം സാംസണിൽ നിന്ന് ഒഴിഞ്ഞു പോയതല്ല. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും ദൈവം സാംസണിൽ ഒഴിഞ്ഞുപോയപ്പോൾ ശക്തിപോയി, അതല്ല ഇവിടെ സംഭവിച്ചിരിക്കുക, അതാണ് നമ്മൾ ചിന്തിച്ചിരിക്കുക. ദൈവമക്കളെ, സാംസൺ ദൈവത്തിൽ നിന്ന് മാറിപ്പോയി എന്നുള്ളതാണ്. നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. നമുക്കുള്ള കഴിവുകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ദൈവന്റെ കഴിവുകളൊക്കെ എടുത്തു അല്ലെ, അതിനേക്കാളപ്പുറം വലിയ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അതല്ല ശരിയായ രീതിയിൽ ചിന്തിക്കേണ്ടത്. ദൈവത്തിൽ നിന്ന് ഞാൻ എന്റെ ഇഷ്ടമനുസരിച്ച് എന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി ഞാൻ ദൈവത്തിൽ നിന്ന് പതുക്കെ ഒന്ന് തെന്നിമാറി പോകുന്നു എന്നുള്ളതാണ്. കുറച്ച് നാളത്തേക്ക്, കുറച്ച് സമയത്തേക്ക്, അതൊന്നും കുഴപ്പമില്ല എന്നുള്ള ചിന്തയിലൂടെ കടന്നുപോയാൽ ഇതുപോലെ എത്ര പേര് കടന്നു പോകുന്നുണ്ടാവും. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, സാംസനെ ദൈവം ശക്തി മാറ്റിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ, തോർന്നു പോയിട്ടുണ്ടെങ്കിൽ, അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ദൈവം അവനിൽ നിന്ന് പോയതിന്റെ പേരിലല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ് നമ്മൾക്കും സംഭവിക്കുന്നത്. നമ്മൾക്ക് ഇപ്പോ ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുന്ന സമയമായിരിക്കാം, നല്ല ജോലി ഉണ്ടായിരിക്കാം, നല്ല സ്റ്റാറ്റസ് ഉണ്ടായിരിക്കാം, നല്ല സ്റ്റാൻഡേർഡ് ജീവിക്കാൻ എല്ലാ സാധ്യതയും ദൈവം തന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ നീ ചെയ്യേണ്ടത് നീ ദൈവത്തോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഉണ്ടായിക്കഴിയുമ്പോൾ നമുക്ക് ഒരു സ്വാഭാവികമായിട്ട് ഉണ്ടാകാവുന്ന ഒരവസ്ഥയാണ് ദൈവത്തിന് അകന്നു പോവുക. ഞാൻ തന്നെ ദൈവമെന്നുള്ള ചിന്തയുണ്ടാകും. സമ്പത്ത് സമൃദ്ധിയുടെ കാലഘട്ടങ്ങളിൽ നമ്മൾ ദൈവത്തെ ഓർക്കണം, ദൈവത്തിന് നന്ദി പറയണം, ദൈവത്തെ ആരാധിക്കണം. ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായിട്ട് ദൈവം തമ്പുരാന്റെ മുമ്പിൽ നമ്മൾ അടിയറവ് പറയുക, സറണ്ടർ ടു ഗോഡ്. സറണ്ടർ പറഞ്ഞ് ദൈവം തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ, അടിയറവ് പറഞ്ഞ് ദൈവം തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ, ദൈവത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വർഷിക്കും. ഇവിടെ ഈ സാംസൺ ചെയ്തത് അത് തന്നെയാണ്. വീണ്ടും തന്റെ ജീവിതത്തിൽ ഈ സാംസനെ അവര് കൊണ്ടുവന്ന് അവരമ്പലത്തിൽ നിർത്തുന്നുണ്ട്. ഒരു ഉത്സവമാണ്, ഇവനെ കൊരങ്ങളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അവൻ വന്ന വഴിക്ക് അവരോട് പറഞ്ഞു, എന്റെ രണ്ട് കൈകളും തൂണിനോട് ചേർത്ത് വെക്കുക, എനിക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അവന്റെ കഴുത്തിൽ മുഖം വെച്ച് അടിമ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരമായി പറഞ്ഞതനുസരിച്ച് അവർ തൂണിൽ കെട്ടി. ആ സമയത്ത് സാംസൺ എന്ത് ചെയ്തെന്നോ, എന്റെ നല്ല ദൈവമേ, ഞാൻ നിന്റെ മുമ്പിൽ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുന്നു, ഞാൻ നിന്ന് അകന്നു പോയതവനാണ്, ഞാൻ പാപിയാണ്, കരുണയായിരിക്കണമേ, നീ ഒരിക്കൽ കൂടിയെങ്കിലും എനിക്ക് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവം അത്ര ക്രൂരനെന്നല്ല, ദൈവം വീണ്ടും അവനിൽ അനുഗ്രഹം ചൊരിയുക. ശക്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ ആ തൂണുകൾ പിടിച്ച് കുലുക്കി ആ അമ്പലം തകർത്ത് കളയുക, അവനടക്കം നശിച്ചു പോവുകയാണ്. അവൻ ജീവിച്ചിരിക്കുമ്പോൾ എത്രമാത്രം ആൾക്കാർ കൊന്നു, അതിനേക്കാൾ കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കുക. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിനോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം നമ്മൾ സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യമാണ് നമുക്കിവിടെ കാണുക. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എന്റെ ഇടവിൽ നടന്നൊരു സംഭവം ഇങ്ങനെയാണ്. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രമാണ് കാണുക. 21 വയസ്സുള്ള ഒരു യുവാവ് തന്റെ ജീവിതത്തില് അവന് ബ്രെയിൻ ട്യൂമറായിട്ട്
അവൻ വിഷമിക്കുക. പക്ഷെ അവനറിയില്ല ബ്രെയിൻ ട്യൂമറാണെന്ന്. അവന്റെ തങ്ങൾക്കറിയാം അവൾ വളരെയേറെ വിഷമിച്ച് പ്രയാസപ്പെട്ടിരിക്കുക. ഇവനാണെങ്കിൽ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, പള്ളിപ്പണിയോടുകൂടി സഹകരിച്ച് നടക്കുന്ന ഒരു യുവാവ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലൊക്കെ ജോലിയുണ്ട്. ഇവന്റെ അപ്പച്ചനാണെങ്കിൽ ഖത്തറിൽ ജോലി ചെയ്യുന്ന മനുഷ്യനാണ്. ഇതറിഞ്ഞ് വിഷമിച്ച ആൾ നാട്ടിലേക്ക് വരിക. ഡോക്ടർ അത്ര ആയുസ്സൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവനറിയില്ല, ഇവൻ എന്റെ അരികിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ അവനോട് പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ, നിനക്ക് ബ്രെയിൻ ട്യൂമറാണെന്നല്ല അവനോട് പറഞ്ഞത്, നിന്റെ ശിരസിലുള്ള ഒരു ഞരമ്പ് ശുഷ്കിച്ചിരിക്കുകയാണ്, അതൊന്ന് വിടർത്താൻ വേണ്ടി മാത്രമാണ് ഹിമോ ചെയ്യുക. അതിന് നീ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു പക്ഷേ ഈ റേഡിയേഷൻ ചെയ്യുമ്പോൾ നിന്റെ തലയിൽ മുടികളൊക്കെ കൊഴിഞ്ഞു പോകും, ഇത് പുതിയ മുടി നിനക്ക് ലഭിക്കും, പുതിയ വ്യക്തിയായിത്തീരുന്നു നീ. അവൻ അപ്പോ എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ എന്റെ പ്രൊഫഷണലിന് ഇത് ബാധിക്കും, കാരണം മുടിയില്ലാതെ എനിക്ക് എയർപോർട്ടിൽ ജോലി ചെയ്യാൻ സാധ്യമല്ല. ഞാൻ പറഞ്ഞു, നിനക്കാദ്യം ആയുസ് നീട്ടിക്കിട്ടെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ഈ അവസ്ഥ, രോഗാവസ്ഥ, ഈ ചുക്കി ചുളിഞ്ഞ നിന്റെ ഞരമ്പുകളൊന്ന് വൃത്തിയായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കിട്ടാൻ വേണ്ടി പരിശ്രമിക്കും. ഞാൻ അവനോട് ചോദിച്ചു, നിന്റെ തലയിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നിനക്ക് വേദനയില്ല, ഒരു സൂചി പോലും തൊടാനുള്ള അവസ്ഥയില്ലാന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പറഞ്ഞു, അപ്പൊ അതുകൊണ്ട് അത് മാറി നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. പ്രിയ മക്കളെ, ഇവൻ തന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങളെ കുറിച്ച് മനസ്സപിച്ച് മാപ്പ് ചോദിച്ച് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവൻ എന്റെ മുമ്പിൽ ആത്മാർത്ഥമായിരുന്നു കുമ്പസാരിച്ചു. അതിനുശേഷം അവന്റെ തങ്ങളോട് ഞാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഈ ഒരു ഒറ്റ കാര്യം ചെയ്യുക, എല്ലാ ദിവസവും ഈ ഗ്രോട്ട മാതാവിന്റെ അടുത്ത് വന്ന് എല്ലാ ദിവസവും ഈ ഇവന് വേണ്ടി 21 ദിവസം നീ പ്രാർത്ഥിക്കുക. കാരണം 21-ാം ദിവസം ഇവന് ഹിമോ ചെയ്യാനുള്ള സാധ്യതയാണ്. എല്ലാ ദിവസവും ഇവരും എഴുതി എത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുക. ഒറ്റ കാര്യം പറയുമ്പോൾ, എന്റെ അമ്മേ, എന്റെ നാഥെ, കുറവുകളും പോരായ്മകളും ഞങ്ങളെ കുടുംബത്തെ അനുഗ്രഹിക്കണം. എന്റെ തിരുക്കുമാൻ തിരക്തം ശിരസും ഉള്ളങ്കാൽ വരെ എന്റെ ആങ്ങളിലേക്ക് ഒഴുക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്. 21 ദിവസം അവള് കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവിടെ തിരുനാളായപ്പോൾ അവൻ വന്നു, 10 കീമോ ചെയ്തു കഴിഞ്ഞ ശേഷം വന്നു. ഒരു പ്രശ്നമുണ്ടായാലും തലമുടിയൊന്നും പോയില്ല, വളരെ ഫ്രഷപ്പെട്ട്, ആദ്യത്തേക്കാളും വളരെ ഉണർവും സുഷ്കാന്തിയോടും കൂടെ അവൻ സന്തോഷത്തോടെ തിരിച്ചു വന്നു. രോഗം മാറിയെന്നുള്ള ചിന്തയിലൂടെയാണ് കടന്നു വന്നിരിക്കുന്നത്. സ്കാൻ ചെയ്തപ്പോൾ രോഗം അതിമൂർച്ഛിച്ചിട്ടൊന്നുമില്ല, ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഡോക്ടർമാര് പറഞ്ഞു, ഇപ്പോ രോഗസൗഖ്യം കിട്ടിയിരിക്കുന്നതായിട്ടാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെയ്ത മക്കളെ, അതിനേക്കാൾ ഉപരി അവൻ അന്ന് ആ തിരുനാളിനന്ന് പ്രദർശനം 3 മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് മുത്തുകൊടയും പിടിച്ച് അവൻ പ്രദർശനത്തിന്റെ കൂടെ നടന്നു. അതൊരു സാക്ഷ്യം തന്നെയാണ്. അവനറിയാമായിരുന്നില്ല അവന് ഇങ്ങനെ രോഗമുണ്ടെന്ന്. പക്ഷേ മാതാവിന്റെ ആ തിരുനാളിനോടനുബന്ധിച്ച്, സെബസ്റ്റ്യാനസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. 3 മണിക്കൂറോളം ഞാനോട് പറഞ്ഞു, ചെയ്യണമെങ്കിൽ നീ ആരിക്കും കൊടുത്ത് നീ മാറി നിൽക്കുക. പ്രിയദേവ മക്കളെ, ഇവിടെ ഞാൻ പറഞ്ഞു വരിക, നമ്മുടെയൊക്കെ ജീവിതത്തില് ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നേ. ഇവന് രക്ഷ കിട്ടിയത് എവിടുന്ന? ഇവന്റെ ജീവിതത്തില് അവന്റെ അഞ്ചിത്തിയും കുടുംബവും മുഴുവൻ കണ്ണീരൊഴുക്കി ദൈവം തമ്പുരാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു തന്റെ മകന് വേണ്ടി. പ്രിയ ദൈവമക്കളെ, നമ്മളും നമ്മുടെ മക്കൾക്ക് വേണ്ടി, പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ, അല്ലെങ്കിൽ വിഷമിച്ച് നടക്കുന്നവരാണെങ്കിൽ, നിരാശപ്പെട്ട് നടക്കുന്നവര്, കാരണം അന്വേഷിച്ച് അവർക്ക് വേണ്ടി മാതൃസം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അത് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മൾ സമീപസ്ഥനാണ്, ഒരിക്കലും നമ്മൾ കൈവിടുകയില്ല. രക്ഷപ്പെടുന്നവൻ നമ്മൾ മാത്രമല്ല, നമ്മളെല്ലാവരും ഈ ലോകത്ത് രക്ഷപ്പെടണം. അതുകൊണ്ട് നമ്മൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യരെയല്ല, വീരുക്കളെ പോലെ ആ രോഗത്തിന്റെ അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുകയല്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ധൈര്യപൂർവ്വം ദൈവത്തിലേക്ക് എടുക്കുക. ദൈവം നമ്മുടെ പിതാവാണെന്നുള്ള ചിന്തയിലൂടെ നമുക്ക് എന്തെങ്കിലും പോറൽ പറ്റിയ അതിന്റെ പ്രശ്നമാരൊക്കെ ദൈവം തമ്പുരാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ദൈവം അത് ഏറ്റെടുക്കുമെന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് എല്ലാ സർവസ്വവും നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മളെ അനുഗ്രഹിക്കുക. ദൈവത്തിന് അപമാനം നാണക്കളുണ്ടാകുന്ന രീതിയിൽ നമ്മൾ പാപം ചെയ്ത് ജീവിക്കരുത്. പ്രിയ ദൈവമക്കളെ, ഈ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ ആത്മാർത്ഥതയോടെ ജീവിക്കാനുള്ള സാധ്യത നമുക്കുണ്ടാകും. ഹോസിയയുടെ പുസ്തകം 14:1-2 വാക്യങ്ങൾ പറയുക, മടങ്ങി വരിക, കർത്താവിൽ അനുയോജ്യമായ ജീവിതശൈലി നീ നേടിയെടുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം.
തലവനും കാര്യവാനായ ദൈവമേ, രക്ഷപ്പെടുവാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി രക്ഷകനായ യേശുവിൽ അഭയം കണ്ടെത്തി ജീവിക്കുവാൻ, രക്ഷിക്കപ്പെട്ട സമൂഹത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളെ എല്ലാവരും അങ്ങ് അനുഗ്രഹിക്കണമേ. വചനം പഠിച്ചുകൊണ്ട് വചനാധിഷ്ഠിതമായി ജീവൻ നയിക്കുവാൻ സർവശക്തനായ ദൈവമേ അങ്ങനെ ആശ്രയം കണ്ടെത്തി ജീവിക്കുവാൻ ഞങ്ങൾ അനുവദിക്കണമേ. പരിശുദ്ധാമാവ ദൈവമേ, ഈ ദിവസം മുഴുവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. പരിശുദ്ധാമ ഞങ്ങൾക്ക് വേണ്ടി മാതിരി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ തെന്നിമാറി പോകാതിരിക്കുവാൻ ഞങ്ങൾക്ക് പ്രത്യേകം സംരക്ഷണം നൽകണമേ. സകല വിശുദ്ധന്മാരെ, വിശുദ്ധാത്മാക്കളെ, പുണ്യാന്മാരെ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ഇന്ന ദിവസം പ്രത്യേകിച്ച് വചനാധിഷ്ഠിതമായി ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സ്വർഗമാകി നിറഞ്ഞൊരു നാടും കോഴിയിൽ ജീവൻ പകർന്നൊരു നാടും ചെങ്കടൽ രണ്ടായി പകുത്തൊരു നാടും അന്നമായി വന്ന ഒഴിച്ചൊരു നാടും മഹിയിൽ വന്നു പിറന്നൊരു നാദം കുരിശിൽ രക്ഷയൊരുക്കിയ നാദം മരണം പോലും ഭയന്നൊരു നാദം കരുണാമാരിച്ചൊരിഞ്ഞൊരു നാദം ഒഴുകി ഒഴുകി ധരയും നീല നീലെ മനുജ ഹൃദയം തേടി തേടി നിരതം ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം ജീവശബ്ദം സ്നേഹശബ്ദം ദൈവശബ്ദം ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം.